ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ആദിസ് നെസ്റ്റ്. നമുക്കിന്നൊരു വറുത്തരച്ച ചിക്കൻ കറി വെച്ചാലോ? അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. പാൻ വെച്ച് എണ്ണ ചൂടാകുമ്പോൾ ഒരു 4-5 വറ്റൽമുളക് ഇട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മുളക് കരിഞ്ഞു പോകുന്നതിന് മുമ്പ് ഒരു മുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കണം. കുറച്ച് നേരം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. തേങ്ങ നല്ലപോലെ ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയാണ്. ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്ക് ഒരു 4-5 ഏലക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് പകുതി മൂത്ത് കഴിയുമ്പോഴത്തേക്കും 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകവും 1 ടീസ്പൂൺ കുരുമുളകും ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കണം. തേങ്ങ ഏകദേശം മൂത്ത് കഴിയുമ്പോഴത്തേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പൊടികൾ രണ്ടും കരിഞ്ഞു പോകും. തേങ്ങ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ജാറിലിട്ട് അത് നല്ലോണം അരച്ചെടുക്കണം. തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് എണ്ണ ചൂടാകുമ്പം കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കണം. തേങ്ങാക്കൊത്ത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് ഇട്ട് കൊടുത്ത് നല്ലോണം പച്ചപ്പ് മാറ്റിയെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റായ സവാള ആഡ് ചെയ്ത് കൊടുക്കാം. സവാള ഇട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. സവാള ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻ്റായ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു തക്കാളിയാണ്, ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് മൂടി വയ്ക്കണം. അതിനുശേഷം വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പും കുറച്ച് ഗരം മസാലയും, ഏകദേശം ഒരു 2 ടീസ്പൂണോളം ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്, ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ടും 5 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം ഗ്രേവി ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് കുറച്ച് സമയം കൂടെ മൂടി വെച്ച് നല്ലോണം വേവിക്കണം. ചിക്കൻ ഒരു പകുതി വേവായപ്പോഴാണ് നമ്മൾ ആ ഗ്രേവി ഒഴിച്ച് കൊടുത്തത്, തേങ്ങയുടെ ഗ്രേവി. അതിനുശേഷം ഒരു 10 മിനിറ്റോളം മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. ഉപ്പ് പോരെങ്കിൽ ഇത്തിരി കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് വറ്റിച്ചെടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. താങ്ക്സ് ഫോർ വാച്ചിങ്.